വെള്ളമിറങ്ങി തുടങ്ങിയെങ്കിലും കുട്ടനാട്ടുകാരെ ഭയപ്പെടുത്തുന്നത് സാംക്രമിക രോഗങ്ങൾ അടക്കമുള്ളവയാണ്. ഇതിന് പരിഹാരവുമായാണ് മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ജനറൽ മെഡിസിൻ മേധാവി ഡോക്ടർ MGK പിള്ള, സാമൂഹ്യ ആരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ വിജയകുമാർ, അഡ്മിനിസ്ട്രേഷൻ ജനറൽ മാനേജർ ഡോക്ടർ ജഗ്ഗു എന്നിവരാണ് ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകുന്നത്. അമ്മയുടെ ആഗ്രഹവും നിർദ്ദേശവും അനുസരിച്ചായിട്ടാണ് ഞങ്ങൾ കുട്ടനാട് ഏരിയയിലേക്ക് ക്യാമ്പ് നടത്തുന്നതിനായിട്ട് എത്തിച്ചേർന്നത്. വെള്ളപ്പൊക്കം മൂലം ഉണ്ടായ അസുഖങ്ങൾ, പ്രധാനമായിട്ട് തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, ആഹാരം മാറി കഴിക്കുന്നതിൻ്റേതായിട്ടും ജലത്തിൽ കൂടെ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ ആയിട്ടുള്ള ആഹാരത്തിൽ കൂടെയുള്ള പ്രോബ്ലംസ്, കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ മാറ്റി കഴിക്കേണ്ടതായിട്ടോ കഴിക്കാൻ പറ്റാതിരുന്നത് കൊണ്ടോ ഡോസ് മാറ്റിയതുകൊണ്ടോ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, മരുന്നിൻ്റെ ദൗർലഭ്യം, ഇതെല്ലാം ഒരു പരിധിവരെ മനസ്സിലാക്കുവാനും പരിഹരിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്തെ മികച്ച സേവനങ്ങൾ ദുരിതബാധിതർക്ക് എത്തിക്കാനാണ് എയിംസ് ലക്ഷ്യമിടുന്നത്. 6 ഡോക്ടർമാരടക്കം 22 പേരാണ് ക്യാമ്പുകളിൽ സജീവമായുള്ളത്. ക്യാമ്പിലെത്തുന്നവരും സംതൃപ്തരാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ക്യാമ്പിനെ ആശ്രയിക്കുന്നത്. ഞങ്ങളിവിടെയൊക്കെ വെള്ളമൊക്കെ ആയത് കാരണം ദൂര സ്ഥലം ആലപ്പുഴയിലൊക്കെ പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഈ ബോട്ട് ആശ്രയിച്ച് വേണം ഇപ്പോൾ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ക്യാമ്പ് വന്നപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം ഉപകാരപ്പെടുന്നുണ്ട്. കൈനകരി, നെടുമുടി അടക്കമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ക്യാമ്പ് പ്രവർത്തനം. ഇതിനെല്ലാം പുറമെ കൂടുതൽ സംവിധാനങ്ങൾ കുട്ടനാട്ടുകാർക്കായി ഒരുക്കാനാണ് ആശ്രമവും എയിംസും ശ്രദ്ധ ചെലുത്തുന്നത്. ബസ്സിനും ആംബുലൻസിനൊന്നും എത്താത്ത സ്ഥലങ്ങളിൽ നമ്മൾ ബോട്ട് വഴിയാണ് ചെയ്യുന്നത്. അതുകൂടാതെ അവർക്ക് വേണ്ട ഫർദർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നമ്മുടെ ആശുപത്രിയിലേക്ക് എടുത്ത് ചെയ്യാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി അടക്കമുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ECGയും എല്ലാം സജ്ജീകരിച്ച് ക്യാമ്പ് വിപുലപ്പെടുത്താനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. മെഡിക്കൽ ക്യാമ്പുകൾക്ക് പുറമെ കുടിവെള്ളമില്ലാത്ത പ്രദേശങ്ങളിലെ ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിച്ചുകൊണ്ടും ആശ്രമം സേവന മേഖലകളിൽ സജീവമാകുന്നുണ്ട്. എന്തായാലും വെള്ളപ്പൊക്കം ദുരിതം വിതച്ച കുട്ടനാട്ടിൽ ആശ്രമവും അമ്മയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറെ മാതൃകയാവുകയാണ്. അമൃത ന്യൂസ്, ആലപ്പുഴ.